എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിൽ കൊല്ലങ്കോടിനടുത്തുള്ള ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. കൊല്ലങ്കോടിൻ്റെ അടുത്തുള്ള വളരെ ഭംഗിയുള്ളൊരു പ്രകൃതി ക്ഷേത്രമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. വളരെ ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ്. പ്രകൃതി ക്ഷേത്രം ആയതുകൊണ്ട് തന്നെ ധാരാളം ജനങ്ങളാണ് ഇവിടെ കാണാൻ വരാറുള്ളത്. അടുത്തുള്ള ഗ്രാമത്തിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ധാരാളം ജനങ്ങളാണ് ഈ ക്ഷേത്രം കാണാനായിട്ട് വരുന്നത്. ധാരാളം ആൽമരത്തിൻ്റെ ചോട്ടിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കറുപ്പുസ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. വിവാഹം നടക്കാനും വീട് വയ്ക്കാനും കുടുംബദോഷങ്ങൾ മാറാനാണ് കറുപ്പുസ്വാമീൻ്റെ അടുത്ത് വന്ന് പൂജ ചെയ്ത് തൊഴുതു പോവാറുള്ളത്. കൊല്ലങ്കോടിൻ്റെ ബാക്കിയുള്ള വീഡിയോസുകൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും തുടർച്ചയുള്ള വീഡിയോസുകൾ കാണുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോസുമായി വീണ്ടും കാണാൻ എല്ലാവർക്കും എൻ്റെ വക നന്ദി.